എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRC ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കൊറിയറാണ് നോക്കുന്നത്. ഈ കൊറിയർ പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കൊറിയറാണ്. ഇതിനകത്ത് 2-3 ബോർഡുകളുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് 1 by 1 ആയിട്ട് ഓരോന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒന്ന്, രണ്ട്, ഒരേപോലുള്ള 4 സെയിം ബോർഡുകളാണ് നമുക്കിന്ന് ഈ ഒരു കൊറിയറിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഓരോന്നും 1 by 1 ആയിട്ട് നോക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ബോർഡിൻ്റെ മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം സർവീസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോർഡ് എടുക്കാം. 1-ാം നമ്പർ ബോർഡ് എഴുതിയിട്ടുണ്ട് 1. ഓക്കെ, ബാക്കിയെല്ലാം മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ പാലക്കാട് നിന്നുള്ള മണികണ്ഠൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഈ 4 ബോർഡുകൾ അയച്ചിരിക്കുന്നത്. ഒരു AC മെക്കാനിക്കാണ് പുള്ളി. അപ്പോൾ ഇത് 3 LG ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ PCBകളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം കണക്ഷൻ കൊടുത്ത് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ OCP ഒക്കെ ഉണ്ട്. നമുക്ക് ആദ്യം ഓവർലോഡ് ഷോർട്ട് ചെയ്ത് വിടാം. ഈ ഒരു കോണ്ടാക്ടർ ശേഷം സപ്ലൈ ഇവിടെ കൊടുക്കാം. നമുക്കിനി ഇതിൽ സെൻസറിന് പകരം ആ സെൻസറിൻ്റെ സ്ഥാനത്ത് നമുക്ക് റെസിസ്റ്റൻസ് കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് കംപ്രസർ സ്റ്റാർട്ട് ആവുമെങ്കിൽ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ വരുന്ന ഈ 3 ആദ്യത്തെ 6 എണ്ണമാണ് സെൻസറിൻ്റെ കണക്ഷൻ വരുന്നത്. ഇപ്പോൾ നമ്മുടെ സെൻസർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ IPM ടെസ്റ്റർ ഓക്കെ. ഇപ്പോൾ നമ്മുടെ IPMൻ്റെ ഔട്ട്പുട്ട് ടെസ്റ്റർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി ഇത് സ്റ്റാർട്ട് കൊടുക്കുകയാണ്. ടെസ്റ്റ് മോഡ്. സ്റ്റാർട്ട് കൊടുത്തപ്പോഴത്തേക്കും ഇത് കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഇപ്പോൾ എററും കാര്യങ്ങളൊന്നും ഇല്ലാതെ
പിന്നെ കംപ്രസർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇത് ലോഡില്ലാതെ ഓടുന്നതാണ്. നമുക്കിനി കംപ്രസർ ഡയറക്റ്റ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കംപ്രസർ ലോഡ് എടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കംപ്രസർ വെച്ചിട്ടുണ്ട്. കംപ്രസറിൻ്റെ കണക്ഷൻ പവർ കൊടുക്കുകയാണ്. ഇത്രയും നേരം സീരിയലായിരുന്നു പവർ കൊടുത്തത്. കംപ്രസർ കണക്ഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഡയറക്റ്റാണ് കൊടുക്കുന്നത്. ഉണ്ടോ? ഇതാണ് ഈ ഒരു ബോർഡിൻ്റെ പ്രശ്നം. അതായത് കംപ്രസർ ലോഡ് എടുക്കുന്ന സമയത്ത് 1 2 3 4 5 6 6 ടൈം ബ്ലിങ്കിങ് ആണ്. മറ്റേ ലോഡ് എടുക്കാതിരിക്കുന്ന സമയത്ത് നമുക്കിതിൽ ഡയറക്റ്റ്, അതായത് നമ്മൾ ടെസ്റ്ററിൽ ഡയറക്റ്റ് ഓടും, നല്ല രീതിയിൽ വർക്ക് ചെയ്യും. പക്ഷേ കംപ്രസർ കൊടുക്കുന്ന സമയത്ത് ആ ലോഡ് ജസ്റ്റ് ഒന്ന് ഓണായിട്ട് ഇതേ കണക്ക് 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. ഈ 6 ടൈം ബ്ലിങ്കിങ് വരുന്ന പല കാരണങ്ങളുണ്ടാവും. ഒന്ന്, നമ്മുടെ ഈ IPM കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. ഈ പ്രോസസ്സർ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. പിന്നെ അതിൻ്റെ ഇവിടെ വരുന്ന കംപറേറ്റർ IC കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ കംപറേറ്റർ IC കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പവർ കൊടുത്ത് ഒന്ന് ഓൺ ചെയ്തിട്ട് മൾട്ടിമീറ്ററിൽ അതിൻ്റെ ആ കംപറേറ്റർ ICയുടെ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ 2.49 ഉണ്ട്. കംപറേറ്റർ ICയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 2.4 ഉണ്ട്. ലോഡ് എടുക്കുന്ന സമയത്ത് അത് 2.3 2.2 വന്ന് ഓഫായി ബ്ലിങ്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് സമയമെടുത്ത് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് എന്തൊക്കെയാണ് പോയെന്ന് നോക്കി മാറ്റിയിട്ട്, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ 6 ടൈം ബ്ലിങ്കിങ് വരുന്നത് IPM കംപ്ലൈൻ്റ് ആയവരും ഈ മെയിൻ IC കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, നമ്മൾ കംപറേറ്റർ IC കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും 6 ടൈം ബ്ലിങ്കിങ് വരുമെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ഈ കംപറേറ്റർ IC ആണ് ചേഞ്ച് ആക്കിയത്. കംപറേറ്റർ IC ചേഞ്ച് ആക്കിയിട്ടും സെയിം കംപ്ലൈൻറ്റ് തന്നെയാണ് വന്നത്. 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ പ്രോസസ്സർ IC, അതായത് നമ്മുടെ IPM കൺട്രോൾ ചെയ്യുന്ന മൈക്രോ കൺട്രോൾ ചിപ്പാണിത്. ഇവിടെ ഇരുന്ന ചിപ്പ് ഇതായിരുന്നു. അപ്പോൾ ഈ ചിപ്പ് ഞാൻ മാറ്റിയതിന് ശേഷം നല്ല പെർഫെക്റ്റായിട്ട് ഇത് ഓടി തുടങ്ങി. അതായത് ഇപ്പോൾ ഈ ഒരു ബോർഡിൽ ഈ ഒരു ചിപ്പായിരുന്നു കംപ്ലൈൻറ്റ്. ഇത് ലോഡ് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. ഒന്നേ പ്രോഗ്രാം ആയിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ചിപ്പിനകത്ത് കംപ്ലൈൻ്റ് ആയിരിക്കാം. അപ്പോൾ ഈ ചിപ്പ് മാറ്റിയിട്ടപ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് റണ്ണിങ് ആവുന്നുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇത് റൺ ആവുന്നതെന്ന്. അപ്പോൾ ഞാൻ പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് കത്തിയിട്ട് അണഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ടെസ്റ്റ് മോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ടെസ്റ്റ് മോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കംപ്രസർ. റണ്ണിങ്ങിലാണ് കിടക്കുന്നത്. കറക്റ്റായിട്ട് എയർ റണ്ണും കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് റണ്ണിങ്ങിലോട്ട് വന്നിട്ടുണ്ട്.
നല്ല ഫാസ്റ്റായി. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഈ ഒരു മൈക്രോ കൺട്രോളർ ചിപ്പ് പോയതായിരുന്നു 6 ടൈം ബ്ലിങ്കിങ്ങിലോട്ട് വന്നത്. അപ്പോൾ ഈ ഒരു ബോർഡ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയൊക്കെ ഞാനത് റിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമായിട്ടാണ് ഇടുന്നത് 6 ടൈം ബ്ലിങ്കിങ്ങിൻ്റെ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.